അസ്സലാമലൈക്കും, നമസ്കാരം. സജീസ് ഹോം കഫേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഫിഷ് നിർവാണയാണ്. അതെൻ്റെ സ്വന്തം റെസിപ്പിയല്ല, നമ്മുടെ ഷെഫ് പിള്ളയുടെ ഫേമസ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്താലോ. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്കിന്ന് കുറച്ച് കരിമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വെച്ചിട്ട് നമ്മുടെ ഷെഫ് പിള്ളയുടെ ഫിഷ് നിർവാണ ഇല്ലേ, അതൊന്ന് ചെയ്തു നോക്കാം. അപ്പം ഞാനിതൊക്കെ ഒന്ന് വെട്ടി കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരട്ടെ. ഇപ്പോൾ നമ്മുടെ കരിമീൻ വെട്ടി കഴുകി ഉപ്പും വിനാഗിരി ഒഴിച്ച് കല്ലിൽ പുറത്ത് കൊണ്ടുപോയിട്ട് കല്ലിൽ കൊണ്ടിട്ട് ഉരച്ച് വൃത്തിയാക്കി കഴുകി കൊണ്ടുവന്നിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് മസാല പുരട്ടാൻ പോവുകയാണ്. അത്ര വലിയ കരിമീനൊന്നുമല്ല, ചെറുതാണ്. അപ്പോൾ നമുക്കിതിലേക്ക് മസാല പുരട്ടാം. നമുക്കിനി ഇതിലേക്ക് അരപ്പ് പുരട്ടാം, മസാല പുരട്ടാം. അതിന് 1 സ്പൂൺ മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഒരൽപ്പം മഞ്ഞൾപ്പൊടി, കുറച്ച് പെരിഞ്ജീരകപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 2 തണ്ട് കറിവേപ്പില ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞത്, അതിനോടൊപ്പം തന്നെ കുറച്ച് നാരങ്ങാ നീര് അത് ഒഴിച്ച് നമുക്ക് മസാല ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് മീനിലേക്കൊന്ന് തേച്ച് പിടിപ്പിച്ച് 10 മിനിറ്റ് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതൊന്ന് മസാലയൊന്ന് റെഡിയാക്കി എടുക്കട്ടെ. ഇതാ നമ്മുടെ മീൻ ഇവിടെ മസാല പുരട്ടി വെച്ചിരിക്കുകയാണ്. ഒരു 10 മിനിറ്റ് അതവിടെ ഇരിക്കട്ടെ, മസാലയൊക്കെ ഒന്ന് മീനിലേക്കൊന്ന് പിടിക്കട്ടെ. അതിനുശേഷം നമുക്ക് നിർവാണ ഉണ്ടാക്കാനുള്ള ഇതിലേക്ക് പോകാം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിനി ആ മീൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മീനൊന്ന് പൊരിച്ചെടുക്കാം. ഒരു പാനടുപ്പിലേക്ക് വെച്ചിട്ട് കുറച്ചെണ്ണ ഒഴിച്ചാൽ മതി. കുറച്ചെണ്ണയൊന്ന് ഒഴിച്ചിട്ട് അതൊന്ന് ചൂടാവുമ്പോഴേക്കും നമുക്ക് മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം. അതൊന്ന് മൊരിഞ്ഞ് വരട്ടെ. എന്നിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് എടുക്കാം. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ മീൻ അങ്ങനെ പൊരിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു മൺചട്ടി കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഇതാ ഒരു കഷ്ണം ഒരു ഇല നാക്കലയുണ്ടല്ലോ നമ്മുടെ, ആ ഇലയൊന്ന് ആ ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവനെ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. നമ്മൾ പൊരിച്ചെടുത്തില്ലേ ആ മീനെ ചട്ടിയിലേക്ക്, ആ വാഴയിലയിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം തനിപ്പാലാണ് എടുക്കേണ്ടത്. നമ്മുടെ 1-ാം പാല്, നല്ല കട്ടിപ്പാല്, അതങ്ങോട്ട് കുറച്ചൊഴിച്ച് കൊടുക്കുക. ഞാനിതിപ്പോൾ ഒരു മുറി തേങ്ങ എടുത്തിട്ട് ഒരല്പം വെള്ളം, ഒന്ന് കൈവെള്ളം തളിച്ചതേ ഉള്ളൂ. ആവശ്യത്തിനുള്ള മീനൊന്ന് വേകാനുള്ള, അതിൽ കിടന്ന് വേണം ഇനി മീൻ വെന്ത് വരാൻ. ആ തേങ്ങാപ്പാലിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ്, നമ്മൾ മീനിൻ്റെ അകത്ത് ഉപ്പൊക്കെ പുരട്ടിയതാണ് ആയതുകൊണ്ട് ഒരുപാട് ഉപ്പ് വേണ്ട, ഒരല്പം ഉപ്പ്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കഷ്ണം ഇഞ്ചി അത് ഇട്ട് കൊടുക്കുക. ഇത് ഷെഫ് പിള്ളയുടെ സിഗ്നേച്ചർ പതിഞ്ഞ സംഭവമാണ്. ഇതാ ഒരല്പം തേങ്ങാക്കൊത്ത്, ഇതൊക്കെ പിള്ളേച്ചൻ ചെയ്യുന്ന പണിയാണ്. ഒരല്പം മാങ്ങ,
പച്ചമാങ്ങ, അവരവരുടെ ആവശ്യത്തിന് എരിവ് അനുസരിച്ചുള്ള പച്ചമുളക്. ഞാനിപ്പോൾ ഇതിലിവിടെ ഒരു 4 പച്ചമുളകായിട്ട് എടുത്തിട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് ഇത്രയും ഇതിൽ കിടന്ന് വേവട്ടെ. ഈ തേങ്ങാപ്പാലിൽ കിടന്ന് ഇതൊന്ന് വെന്ത് നല്ല ജ്യൂസ് പരുവാകണം. അങ്ങനെ നമ്മുടെ ഫിഷ് നിർവാണ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി ഈ തേങ്ങാപ്പാൽ കുറച്ച് കോരി അതിൻ്റെ പുറത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ തേങ്ങാപ്പാലിൽ കിടന്നിനി ഇത് നന്നായിട്ട് വറ്റി അപാര ടേസ്റ്റാ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ദാ ഇവിടെ ഫിഷ് നിർവാണ റെഡിയായി പാകമായിട്ടുണ്ട്. അടച്ചു വെക്കണമെങ്കിൽ ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ട് വേവിക്കാം. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. ഈ ചെറിയ തീയിൽ കിടന്ന് വെന്ത് തേങ്ങാപ്പാലൊന്നും വറ്റിയതായി ജ്യൂസ് പരുവാണ്. ഇതണ്ട നല്ല കൊഴുത്ത ചാറാകണം. എന്താ ഇതിപ്പോൾ കറക്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കണേ. ഒരല്പം കുരുമുളക് പൊടി ഇട്ട് പിന്നെ കറിവേപ്പില ഇട്ട് ഇറക്കാം. ഇച്ചിരി കറിവേപ്പില കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫിഷ് ഇവിടെ റെഡിയായി. നമുക്ക് ഇറക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയാണ്. നമ്മൾ മപ്പാസൊക്കെ അല്ലേ സാധാരണ കരിമീൻ പൊള്ളിക്കുക, കരിമീൻ മപ്പാസ് വെക്കുക, ഇതൊക്കെയല്ലേ ചെയ്യുന്നത്. നെമ്മീന് അതുപോലെ തന്നെ അല്ലാതുള്ള ഏത് മീൻ വെച്ചിട്ടും നമുക്ക് ഇങ്ങനെ ചെയ്യാം. ആവോലി, വെളുത്ത ആവോലി, അത് വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. ഇപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. ആദ്യമായി എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി ഉടനെ തന്നെ കാണാം. അസ്സലാമു അലൈക്കും.